ഹായ്, ഇതെൻ്റെ നാട്ടിലെ തോൽപ്പാവക്കൂത്ത് അഥവാ കൂത്ത്. അതിൽ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചതൊക്കെ കൂടി ആഡ് ചെയ്ത് ഒരു ചെറിയൊരു വ്ളോഗാണ്. എൻ്റെ നാട് എന്ന് പറഞ്ഞു വെച്ചാൽ കൊല്ലങ്കോട് പൈലൂർമുക്ക്. അവിടെ പ്രത്യേകബാധി ക്ഷേത്രത്തിൽ 2 വർഷത്തിലൊരിക്കൽ നടക്കുന്ന തോൽപ്പാവക്കൂത്ത് അല്ലെങ്കിൽ കൂത്ത്. ഇത് 14 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ്. അവസാന ദിവസം 2 ദിവസം ഭയങ്കര ഗംഭീരമായിരിക്കും. ഈ 14 ദിവസവും അവിടെ പാവക്കൂത്ത് രാത്രിയൊക്കെ ഉണ്ടാവും. നമ്മൾ കാണാനൊക്കെ പോകും. 14ാമത്തെ ദിവസം ഗരുഡപത്ത്, ശ്രീരാമ പട്ടാഭിഷേകം ഇതൊക്കെ വെച്ചിട്ടാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഈ 14 ദിവസവും പഞ്ചവാദ്യവും അങ്ങനെ പല വേഷങ്ങളിലെ ആൾക്കാർ വന്നിട്ട് അങ്ങനെയൊക്കെ ഓരോ പരിപാടികളും നടക്കും. അവസാന ദിവസമാണ് നമ്മൾ ഈ ആനയൊക്കെ വന്ന് അങ്ങനെ ആൾക്കാരും തിരക്കും പഞ്ചവാദ്യവും ഇതൊക്കെ ഒരു വൈബ്. പിന്നെ രാത്രി ഒരു ടൈമിലായിരിക്കും പാവക്കൂത്തൊക്കെ തുടങ്ങുക. അങ്ങനെ ഈ വർഷത്തെ പാവക്കൂത്ത് കഴിഞ്ഞിരിക്കുകയാണ്.